Assalamu alaikum wa rahmatullah, alhamdulillahi rabbil alameen, assalatu assalamu ala ashrafil mursaleen, wa ala alihi wa sahbihi ajma'een, amma ba'd. Changamimare, indathe vishya, munyandu orayil ketirinthu, nanayid innal laivulu vishya uttarashannu kodutthirana, peacock thinna maattu, munyandu kaka, jinka, പിന്നെ ഇത് ബാത്തുകോളിനെ കുറിച്ചിട്ട് ചൊന്നല്ലേ. അപ്പൊ ഒരാൾ കേട്ടത് പിക്കോക്ക് തിന്നമാണ്. പിക്കോക്ക് ചെന്നെങ്കിൽ നവിലും നവിലുടെ തിന്നമാണ്ട്. അപ്പൊ നവിലുടെ തിന്നു തീരാം. നവില് മാത്രമല്ല ഗിളി ഉണ്ടല്ലേ, ഗിളി ഗിളിയുടെ തിന്നു തീരാം. അപ്പൊ നിങ്ങൾ ഒരു ഡൗട്ട് പറയും, ഇത് കൊത്തി തിന്നൊരു ജീവിങ്ങല്ലേ, ഈ നവിലുള്ള കൊത്തി തിന്നരുത്. ഇവിടെ നോക്കറില്ല വീഡിയോ. ഈ നവില് കൊത്തി തിന്നൊരു ജീവിയായിട്ട് ഇക്കട്. അപ്പൊ കൊത്തി തിന്നൊരു ജീവിയുടെ നിങ്ങൾ തിന്നല്ലേ ആയിട്ട് നിങ്ങൾ ഒരു ഡൗട്ട് പറയും. പക്ഷേ കിതാബിലുള്ള തൊഫലല്ല ഉള്ളേന്ത്രത്തില്ല ഗിലിയുടെയും നവിലിനെ കുറിച്ചിട്ടുള്ള ലി ഹുബുസിഹിമാട്ടുണ്ട്. അത് ജണ്ടൊരു ഗലീജയായത് കൊണ്ടായിട്ടിക്കട്. അപ്പൊ ഈ നവിലുങ്ങ ഉസ്സരെ നാ കേട്ടതാണ്. അതെന്ത് അങ്ങനെ ചെന്നിട്ട് അപ്പൊ ഹനഫിക്കാറല്ല തിന്നലാണ്. പണ്ട് എവിടെ ഹനഫിക്കാർ ഇങ്ങനെ ഐഡിയ എടുത്തിട്ട് കറിയാക്കുമ്പോ അതിന്റെ ഉൾഗത്തിൽ വലിയ പാമ്പിൻ തുള. അപ്പൊ ഈ നവില് ഉച്ചയല്ല തിന്നല്. നാണ് യൂട്യൂബിൽ കുറെ നോക്കിയാ നിങ്ങൾക്ക് ആ വീഡിയോ കാട്ടുവേണ്ടി. അത് ജസ്റ്റ് കൊത്തൊരു വീഡിയോ മാത്രമേ ഉള്ളു, വേറെ തിന്നൊരു വീഡിയോ കണ്ടിട്ടില്ല. അങ്ങനെ നിങ്ങൾക്ക് ഇപ്പൊ അത് കറക്റ്റ് നാ ചൊന്തറിനല്ലേ. അയക്ക് വേണ്ടി ഞാൻ കുറെ സെർച്ചാക്കി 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 ലാസ്റ്റ് വിജയ കർണാടക പേപ്പറിൽ നിങ്ങൾക്ക് ഞാൻ അതിൽ ഒന്ന് ഓതുലേ. ഇപ്പൊ സൈഡ് നിങ്ങൾ നോക്കൂ, ഞങ്ങളെ കൈക്കമ്പത്തിൽ ഗുറുപ്പുറ കൈക്കമ്പാണ്ട് കണ്ടു മൈക്കാലത്തായ വിഷയം നോക്കൂ. ഞാൻ ഓതുലേ ಕೆಲವೊಮ್ಮೆ ಪರಿಸ್ಥಿತಿ ಹೇಗೆ ಉಲ್ಟ ಹೊಡೆಯುತ್ತದೆ ಎಂಬುದಕ್ಕೆ ಈ ಘಟನೆ ಸಾಕ್ಷಿ ಹೇಳುತ್ತದೆ. ನಾಗರ ಆ ಒಂದು ಮೊಟ್ಟೆ ತಿನ್ನುವ ಆಸೆಯಿಂದ ಇದು ಐಡಿಯ ಫಸ್ಟ್ ಸ್ಟಾರ್ಟಿಂಗ್ ಹೇಳು ಅಂತುಂಡ. ಸ್ಟಾರ್ಟಿಂಗ್ ಕಾಣಲ್ಲ, ಸ್ಟಾರ್ಟಿಂಗ್ ಇದೆ. ಮೊಟ್ಟೆ ತಿನ್ನು ಉಂಟು ಬಂದ್ರೆ ಐಡೆ ನವಿಲು ತಿನ್ನದು ನೋಕರು. ನಾಗರ ಆ ಒಂದು ಮೊಟ್ಟೆ ತಿನ್ನುವ ಆಸೆಯಿಂದ ನವಿಲಿನ ಗೂಡಿಗೆ ಬಂದಿದ್ದು ಇದನ್ನು ಕಂಡ ನವಿಲು ತನ್ನ ಬಳಿಗೆ ಆಹಾರವೇ ಹುಡುಕಿ ಬರುತ್ತಿದೆ ಎಂದು ನಾಗರ ಹಾವನ್ನೇ ತಿಂದು ಹಾಕಿದೆ. ನಿಸರ್ಗ ನಿಯಮದ ನಿದರ್ಶನವಾದ ಇಂಥದೊಂದು ಘಟನೆ ಸಮೀಪದ ನಾರಳ ಮಠ ಎಂಬಲ್ಲಿನ ಗುಡ್ಡೆಯಲ್ಲಿ ನಡೆದಿದೆ. ನಾರಳ ಮಠ ನಿಮಗೆ ಗೊತ್ತಿಲ್ಲ, ನಕ್ಕೊಂತಿಲ್ಲ. ನಾರಳ ಮಠದ ಗುಡ್ಡದಲ್ಲಿ ನವಿಲೊಂದು ಮೊಟ್ಟೆಯಿಟ್ಟು ಕಾವು ಕೊಡುತ್ತಿತ್ತು. ಈ ದೃಶ್ಯವನ್ನು ಮೊದಲೇ ಗಮನಿಸಿದ್ದ ನಾಗರ ಹಾವು ನವಿಲಿನ ಮೊಟ್ಟೆ ಕಬಳಿಸಲು ಬಹಳ ಸಮಯದಿಂದ ಹೊಂಚು ಹಾಕಿ ಕುಳಿತಿತ್ತು. ನಿಸರ್ಗದ ಆಹಾರ ಸರಪಳಿ ಗಮನಿಸಿದರೆ ನವಿಲಿನ ಮೊಟ್ಟೆ ನಾಗರ ಆಹಾರವಾದರೆ ನಾಗರ ಹಾವು ನವಿಲಿನ ಆಹಾರ ನವಿಲಿನ ಆಹಾರ ಗೊಂತಾಯ್ತಲ್ಲೇ. ಅಪ್ಪ ನವಿಲು ಉಚ್ಚಿಡೆ ತಿನ್ನರಂಟು ಇಲ್ಲೇ ಗೊಂತಾವ. ಹೀಗೆ ಜೀವಶಾಸ್ತ್ರ ನಿಯಮಕ್ಕೆ ಕಟ್ಟು ಬಿದ್ದಿದ್ದ ನವಿಲು ಹಾಗೂ ನಾಗ ಕೊನೆಗೂ ಪ್ರಕೃತಿಯ ಸಹಜ ಕ್ರಿಯೆಗೆ ಸಾಕ್ಷಿಯಾಗಿ ಬಿಟ್ಟಿದೆ. ಅಷ್ಟಕ್ಕೂ ಅಲ್ಲಿ ನೆರೆದಿದ್ದೇನು ಎಂಬುದನ್ನು ನೋಡಿದರೆ ನಾವು ಖಂಡಿತ ಬೆಚ್ಚಿ ಬೀಳಬೇಕು. ನವಿಲು ಆಹಾರ ತಿನ್ನಲೆಂದು ತನ್ನ ಮೊಟ್ಟೆಗಳನ್ನು ಅಲ್ಲೇ ಬಿಟ್ಟು ತೆರಳಿತು. ಇದನ್ನೇ ಹೊಂಚು ಹಾಕಿ ಕುಳಿತಿದ್ದ ನಾಗರ ಹಾವು ಮೊಟ್ಟೆ ಕಬಳಿಸಲೆಂದು ಮೊಟ್ಟೆ ಎತ್ತ ಬಂದಿತು. ಇನ್ನೇನು ಮೊಟ್ಟೆಯನ್ನು ನುಂಗಬೇಕಷ್ಟುವನ್ನರಲ್ಲಿ ಅಷ್ಟಕ್ಕೆ ನವಿಲು ಎಂಟ್ರಿ ಹೊಟ್ಟೆಯ ಬಿಟ್ಟಿತು. ಮೊಟ್ಟೆಯ ಬಳಿ ನಾಗರ ಹಾವು ಇರುವುದನ್ನು ಗಮನಿಸಿದ ನವಿಲು ಕ್ಯಾರೆ ಅನ್ನದ ನಾಗನ ಮುಖಕ್ಕೆ ಕೊಕ್ಕಿನಲ್ಲಿ ಕುಕ್ಕಿ ದೂರ ಸರಿಸಿತು. ಅವರು ಕೊತ್ತು ಗೊತ್ತಿರ ಅಪ್ಪರ ಕಟ್ತಿತ್ತು. ಆಮೇಲೆ ಏನು ಹಾಗೆ ಇಲ್ಲವಂತೆ ಮೊಟ್ಟೆ ಮೇಲೆ ಕಾವು ಕೊಡುತ್ತೆ. ಇದನ್ನು ನವಿಲು ನಾಗನನ್ನು ನಿರ್ಲಕ್ಷಿಸಿದರು. ಪೆಟ್ಟು ತಿಂದ ನಾಗ ಅಲ್ಲಿಂದ ಆಚೆ ಹೋಗಲಿಲ್ಲ. ನಾಗನ ಈ ವರ್ತನೆಗೆ ಜೀವ ವಿಜ್ಞಾನದ ವಿವರ ಏನೆಂದೇ ತಿಳಿಲಿಲ್ಲ. ನವಿಲು ನಾಗರ ಹಾವಿಗೆ ದಿಗ್ಬಂಧನ ಹಾಕಿದ್ದರಿಂದ ನಾಗ ಅಲ್ಲಿಂದ ಹಂದಾಡುವುದು ಸಾಧ್ಯವಾಗಲಿಲ್ಲ ಎಂದು ಸ್ಥಳೀಯವಾಗಿ ಇದಕ್ಕೆ ವಿವರಣೆ ಇದೆ. ಅಲ್ಲಿಯೇ ಇದ್ದ ನಾಗವು ತುಸು ಸಮಯದಲ್ಲಿ ಹೆಡೆ ಎತ್ತಿ ಬುಸುಗುಡ ತೊಡುತ್ತಿತ್ತು. ಅದಿಂಗನ ಜಡ ಎತ್ತಿಟ್ಟು ಬುಸ್ಟಾಕು ತೊಡಗಿತ್ತೆ. ಆದರೆ ನವಿಲು ಮಾತ್ರ ಜಪ್ಪಯ್ಯ ಅನ್ನಲೇ ಇಲ್ಲ. ಒಂದಷ್ಟು ಬಾರಿ ಬುಸುಗುಡುವ ನಾಗವನ್ನು ನಿರ್ಲಕ್ಷಿಸಿದ ನವಿಲು ಕೊನೆಗೊಮ್ಮೆ ನಾಗನ ಮುಖಕ್ಕೆ ಬಲವಾಗಿ ಕುಕ್ಕಿ ಸ್ವರ ಸಂಹಾರ ನಡೆಸಿಯೇ ಬಿಟ್ಟಿತು. ಇತರ ಕೀಟಗಳಂತೆ ಹಾವನ್ನು ತಿಂದು ಹಾಕಿತು. ಗೊತ್ತಾಯ್ತಾ, ನವಿಲಿನ ಮೊಟ್ಟೆಯನ್ನು ತಿನ್ನಬೇಕೆಂಬ ಹಂಬಲದಿಂದ ಬಂದಿದ್ದ ಹಾವು ಕೊನೆಗೆ ತನೇ ನವಿಲಿನ ಆಹಾರವಾಗಿ ಬಿಟ್ಟಿತ್ತು ಉಂಟು. ಅಪ್ಪ ನಂಗೈಡ್ ವಿಡಿಯೋ ಕಂಡಿಟ್ಲೆ ವಿಜಯ ಕರ್ನಾಟಕ ಪೇಪರ್ಲಿಂದ ವಿಷಯ ಉಚ್ಚಿರೆಲ್ಲ ತಿನ್ನರು. ಅಪ್ಪ ಉಚ್ಚಿರೆಲ್ಲ ತಿನ್ನೋರು ಅವರು ಗಲೀಜಿಯಾಯ ಅವರು ಪಕ್ಷಿ ಆಯ್ತಿಕ್ಕಿಡ ನವಿಲು ಇಡ ಕರಿಯಾಕಡಾರ್ ನಂಗ ಅದೃಶ್ಯ ಉಂಟ ಕರಿಯಾಕಡಾರ್ ಇಂಡಿಯಾಲಾಕಲ್ಲೇ ಆಯ್ತು. ಇಂಡಿಯಾಲ ಒಂದಿಂದೆ
രാഷ്ട്രപക്ഷി അല്ലേ, അതുകൊണ്ട് അപ്പൊ നവിലുടെ ഒന്നും കറിയാക്കോ തീര. പിന്നെ ഗിളി, ഗിളി എങ്കത്തര ഈ ഇതെല്ലാം തിന്നിട്ട് ക്രിമിങ്ങളെല്ലാം തിന്നത് കൊണ്ട് അതിന്റെ കൂട്ടവും തീരാണ്ട് ഇസ്ലാമിലും ഉണ്ട്, ഷാഫി മതബിലുള്ളിൽ പ്രത്യേകിച്ചിട്ട്. ഗിളിയെടുത്ത് വീഡിയൊന്നും ഇല്ല, വീഡിയോ നിങ്ങൾ നോക്കിയിട്ട് അത് കൊത്തി തിന്നിട്ടല്ല, പളിച്ച് പളിച്ച് തിന്നിട്ട് കീറിട്ട് തിന്നിട്ടുണ്ട് കണ്ട്. പിന്നെ അതിനെ കുറിച്ചിട്ട് ഇതോടുണ്ട്, ഞാന് വിക്കിപീഡിയത്തിൽ നോക്കിയത്. ഇതാ ഗിളികളെ ആഹാര വസ്തുക്കളും മുഖ്യമായി ബീജകളോ കാളു ഹണ്ണു മൊഗ്ഗു മറ്റിത്തര സസ്യജന്യ വസ്തുക്കൾ. ചില തളിയ ഗിളികളോ കീട്ട മറ്റു സണ്ണ പ്രാണികളു സഹ തിന്നൂതിതേ ഒന്നിട്ടല്ലേ, ചെറിയ ചെറിയ പ്രാണികളെല്ലാം തിന്നത്. അപ്പൊ ഗിളിയും തിന്ന തീര, നവിലുടെ തിന്ന തീരണ്ടായിട്ട്. പിന്നെ ഞങ്ങ പ്രാവ് ഇണ്ടത്തെ ടോപ്പിക്ക്, പ്രാവ് പ്രാവ് എന്ന പാരിവള, പാരിവള ഹമാമുണ്ടായിക്ക് അറബിലുള്ളേ. ഇതിന്റെ മാംസം തിന്നാൽ ധാതു ബലം കൂടും, ഷഹുവത്ത് വർദ്ധിക്കും, വികാര കൂടും. ഈ പ്രാവുടെ ഇറച്ചി തിന്നെങ്കിൽ പാരിവാലത്തെ ഉഷ്ണപ്രകൃതമുള്ളവർ പ്രാവിറച്ചിയും പച്ചമുന്തിരിയും കൂടി ഭക്ഷിക്കുന്നതെന്ന്. ഉഷ്ണ ഇന്നങ്ങ തടിയിൽ ഉഷ്ണ ഇന്നങ്ങ പാരിവാലത്തെ ഇറച്ചിയും പിന്നെ പച്ചമുന്തിരിങ്ങ ഉണ്ടല്ലേ, പച്ചമുന്തിരിങ്ങ തിന്നിട് നല്ലതായിട്ട്. പ്രാവിറച്ചി വസൂരി രോഗത്തിന് ഫലപ്രദം. വസൂരി എന്തെങ്കിലും പണ്ടൊരു രോഗം ഇത് പയസമാർഗെല്ലാം കൊന്തിക്കും, വസൂരി രോഗം ഈ ഫുള്ള് സ്പ്രെഡ് ആയിട്ട് ഇന്ന രോഗം അയിക്കല്ല. ഈ പാരിവാളത്തി ഇറച്ചി തിന്നെങ്കിൽ നല്ലതായിട്ട്. പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു നിന്നുള്ള റിപ്പോർട്ടിൽ പറയുന്നു, അദ്ദേഹം പറഞ്ഞു, രാത്രി നിങ്ങൾ പക്ഷികളുടെ കൂടെടുക്കരുത്, അവയ്ക്ക് അല്ലാഹു രാത്രി വിശ്രമത്തിന്റെ സന്ദർഭം ഒരുക്കിയിരിക്കുകയാണ്. ജാവുക പോയിട്ട് പ്രാവുടെ ഏതൊരു പക്ഷിയുടെ നിങ്ങൾ പോയിട്ട് പിടിച്ചോണ്ട് പറഞ്ഞു, രാച്ചു കിടക്കുക ടൈം അല്ലാഹു താല കിടക്കുകൊണ്ട് ഒരു ടൈം കൊടുത്തിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു ചെന്നതായിട്ട്. അപ്പൊ ഇണ്ടത്തെ വിഷയം ഇത്തരമായിട്ട്. നാണ് ജീരികളെ കുറിച്ചിട്ടൊന്ന് ചൊല്ലണോട്ട് വിചാരിച്ചു, ജീരികളിലാവത്ത് എല്ലാരും അവത്തെ ലിക്വിഡല്ലേ, അപ്പൊ അതിനെ കുറിച്ച് ചൊല്ലണോട്ട് വിചാരിച്ചു. ഇൻഷാല്ലാ വീഡിയോ ലെങ്ത് കൂടിയ പിന്നെ നോക്കോ നിങ്ങൾക്ക് കഷ്ടാവും, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ആഖിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.